foreign judgment. There is a definition of what is foreign judgment and what is foreign court that is there inbuilt in CPC. But before going to those particular areas, I would tell you that this recognition of the judgments of foreign courts or foreign judgments have come as part of a principle of law, which is called a committee of courts. You might have studied in the law college. It is also known as judicial committee. Committee of courts or judicial committee it is called. This is a principle of law that essentially entitles that courts of a particular jurisdiction will recognize and give effect to the judgments of a court of a different jurisdiction out of difference. That means a judgment given by a court which don't have a jurisdiction to execute in another place or another area where another court having a jurisdiction will be transferred to that particular court, or a person who is a decree holder would be taking that judgment to a different court where that particular court which passed the judgment won't have a jurisdiction to execute it. So that recognition of foreign judgment is embodied in this particular principle, which is called a judicial committee. This judicial committee principle says that the courts should have should recognize the judgments of other courts, though it may not fall under the jurisdiction of that particular court. This is the theme of the thing. So under this principle, that courts in India are also recognizing the judgments of the foreign courts. Okay, so this is the principle behind this. That's what you need to see first. I have written the heading sections 13 and 14, but 13 and 14 doesn't speak about this principle, or even in 44A you won't find this principle. But I wanted to tell you as an introduction to the principle of this recognition and enforcement of foreign judgments, how it developed. So this is the first thing which I wanted to tell you. The second thing, as I told in the beginning itself, that our CPC, Civil Procedure Code, recognizes the principles of judicial committee. And it states that a foreign judgment shall be conclusive as to any matter adjudicated upon, and upon the production of any document purporting to be a certified copy of a foreign judgment, the court shall presume that such judgment was pronounced by a court of competent jurisdiction. What it states? It states that if you are producing a certified copy, I have given it in bold because there is a catch in that. You need not produce the original. You can produce a certified copy of a foreign judgment before a particular court, and the court should presume, it says shall be conclusive. So the court should presume that this is a genuine court order, and that court order can be enforced. So CPC recognizes this principle of judicial committee, and because of that, they means courts in India allow or recognize and also enforce the foreign judgments which comes to the court here. So this principle of judicial committee states in CPC like the foreign judgment shall be conclusive as to any matter adjudicated upon. So this states that there should be a matter adjudicated upon. There should be a dispute, and dispute has been adjudicated. Means, adu theerpaaguga. Aa theerpaakiya saadhanam kuda kondu varra. And on production of a certified copy of the foreign judgment, the court shall presume ennaanu parayunnathu, that the judgment was pronounced by a court of competent jurisdiction. Oru competent court pronounce cheytha judgment aanu idu ennu presume cheyyanu parayunnu. Pakshe idinokke subject to some limitations or exceptions. ഇവിടെ ഈ പറയുന്ന വേർഡ്സിൽ നിന്ന് തന്നെ നമുക്കത് കിട്ടും.
വാസ് പ്രൊനൗൺസ്ഡ് ബൈ എ കോർട്ട് ഓഫ് കോമ്പിറ്റന്റ് ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നുണ്ട്. ഷാൽ പ്രസ്യൂം ദാറ്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ കോർട്ട് അത് പ്രസ്യൂം ചെയ്യണം. വെൻ ഇറ്റ് ഗെറ്റ്സ് എ സർട്ടിഫൈഡ് കോപ്പി ഇറ്റ് ഷുഡ് ഇറ്റ് ഷാൽ പ്രസ്യൂം ദാറ്റ് സച്ച് എ ജഡ്ജ്മെന്റ് വാസ് പ്രൊനൗൺസ്ഡ് ബൈ എ കോർട്ട് ഓഫ് കോമ്പിറ്റന്റ് ജൂറിസ്ഡിക്ഷൻ. ബട്ട് ഇത് ഈ പ്രസംഷൻ വേണമെങ്കിൽ റിബട്ട് ചെയ്യാം. ദ ഓപ്പോസിറ്റ് പാർട്ടി ക്യാൻ ആൾവേസ് സേ ദാറ്റ് ദിസ് ഈസ് നോട്ട് എ ജെനുവിൻ കോപ്പി ഓർ ദിസ് ഈസ് നോട്ട് എ ജെനുവിൻ ഡോക്യുമെന്റ് ആൻഡ് കോർട്ട് കനോട്ട് റിലൈ ഓൺ ദിസ്. പക്ഷെ അത് പ്രൂവ് ചെയ്യേണ്ടി വരും. സോ അൺലെസ് അതർവൈസ് ഇറ്റ് ഈസ് റിബട്ടഡ് ദ കോർട്ട് ഷാൽ പ്രസ്യൂം ദാറ്റ് ദ ഫോറിൻ ജഡ്ജ്മെന്റ് ദ സർട്ടിഫൈഡ് കോപ്പി വിച്ച് ഹാസ് കം ടു ഇറ്റ് ഈസ് എ ഫോറിൻ ജഡ്ജ്മെന്റ് എ വാലിഡ് ജഡ്ജ്മെന്റ്. അങ്ങനെ കാണുമെന്നാണ് സി ബി സി പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ എങ്ങനെയാണ് ഇത് റെക്കഗ്നൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ജുഡീഷ്യൽ കമ്മിറ്റി പ്രിൻസിപ്പിൾ വെച്ചുകൊണ്ട് തന്നെയാണ് റെക്കഗ്നൈസ് ചെയ്യുന്നതെങ്കിലും ഇതിനകത്തൊരു വകതിരിവ് ഉണ്ട്. എന്താണ് ആ വകതിരിവ് എന്ന് പറഞ്ഞാൽ ഇൻ ദ സ്ഫിയർ ഓഫ് ഇന്റർനാഷണൽ ലാ എസ്പെഷ്യലി ദ പബ്ലിക് ഇന്റർനാഷണൽ ലാ കൺവെൻഷൻ നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ദർ ആർ കൺവെൻഷൻസ് ബിറ്റ്വീൻ നേഷൻസ് വിച്ച് റെക്കഗ്നൈസ് വേരിയസ് ആസ്പെക്ട്സ് ഓഫ് ഇന്റർനാഷണൽ ലാ. So one of the conventions on this particular matter regarding enforcement of foreign judgments contained in the convention on the recognition and enforcement of foreign judgments in civil and commercial matters. ഇത് ഹേഗ് നടന്ന ഒരു കോൺഫറൻസ് ആണ്, ഒരു കൺവെൻഷൻ ആണ്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1968 തോന്നുന്നു. അപ്പോൾ അന്ന് നടന്ന കൺവെൻഷനിൽ ഒരുപാട് കൺട്രീസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും അവരിത് അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം നടന്നത് എന്താണെന്ന് പറഞ്ഞാൽ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യ വാസ് നോട്ട് എ സിഗ്നറ്ററി ഓർ നോട്ട് എ പാർട്ടി ടു ദാറ്റ് കൺവെൻഷൻ. നോട്ട് ഓൺലി ദാറ്റ്, ഇന്ത്യ വാസ് നെവർ ടു എ പാർട്ടി ടു എനി ഓഫ് ദ ഇന്റർനാഷണൽ കൺവെൻഷൻസ് ഓൺ എൻഫോഴ്സ്മെന്റ് ഓഫ് ജഡ്ജ്മെന്റ്സ്. എന്തുകൊണ്ടാണ് ഇന്ത്യ അങ്ങനെ ചെയ്യാത്തത് എന്ന് വെച്ചാൽ ഇന്ത്യ അഡോപ്റ്റഡ് എ ഡിഫറെന്റ് മെക്കാനിസം വിച്ച് ഈസ് കോൾഡ് എക്സിക്യൂഷൻ ഓഫ് ബയലാട്രൽ ട്രീറ്റീസ്. എന്താണ് ബയലാട്രൽ ട്രീറ്റീസ്? ട്രീറ്റീസ് എന്താണ്? ട്രീറ്റീസ് മീൻസ് കോൺട്രാക്ട്സ് എന്ന് പറഞ്ഞാൽ മതി. ഇന്ത്യ വിവിധ രാജ്യങ്ങളുമായി ബയലാട്രൽ കോൺട്രാക്ടിൽ എൻ്റർ ചെയ്തുകൊണ്ട് ട്രീറ്റീസിൽ എൻ്റർ ചെയ്തുകൊണ്ട് ഒരു റെസിപ്രോസിറ്റി ആസ്പെക്ട് കൊണ്ടുവന്നു. റെസിപ്രോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? റെസിപ്രോസിറ്റിയും സി പി സിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ആൻഡ് ഗോ ചെയ്യാം. റെസിപ്രോസിറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമ്മൾ മറ്റൊരു കൺട്രിയുടെ കാര്യങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ അത് റെക്കഗ്നൈസ് ചെയ്യണമെങ്കിൽ നമ്മളത് അവരും റെക്കഗ്നൈസ് ചെയ്യണം. നമ്മുടെ ജഡ്ജ്മെന്റ് അവരും എൻഫോഴ്സ് ചെയ്യാൻ തയ്യാറാവണം. അപ്പൊ അങ്ങനെ എൻഫോഴ്സ് ചെയ്യാൻ തയ്യാറുള്ള കൺട്രീസ് ആണെങ്കിൽ അവരുമായി നമ്മൾ ഒരു കരാറിൽ ഏർപ്പെടുന്നു. ആ കരാർ പ്രകാരം അവര് നമ്മുടെ ജഡ്ജ്മെന്റും അംഗീകരിക്കുന്നു, റെക്കഗ്നൈസ് ചെയ്യുന്നു, എൻഫോഴ്സ് ചെയ്യുന്നു. നമ്മളും അവരുടെ എൻഫോഴ്സ് ചെയ്യാൻ തയ്യാറാവുന്നു, അവരുടെ റെക്കഗ്നൈസ് ചെയ്യുന്നു. അങ്ങനെ ഇന്ത്യ ഒരു ബയലാട്രൽ ട്രീറ്റി റൂട്ടാണ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പല കൺട്രീസുമായി ഇന്ത്യ ബയലാട്രൽ ട്രീറ്റി അഡോപ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പല കൺട്രീസ് എന്ന് പറയുമ്പോൾ ഉള്ള കുറച്ച് കൺട്രീസ് ആയിട്ട് മാത്രമേ ഇന്ത്യ ഇക്കാര്യത്തിൽ ബയലാട്രൽ ട്രീറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ബയലാട്രൽ ട്രീറ്റി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ് ബൈ വേ ഓഫ് നോട്ടിഫിക്കേഷൻ, ഗവൺമെൻറ് ഒരു നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യും ഡിക്ലെയറിംഗ് ദാറ്റ് such country to be a reciprocating territory for the purpose of recognition and enforcement of foreign judgments. Agana India bilateral treaty il enter edittu the recognition allengile enforcement tayar aavunu. Pakshe by way of a notification it will declare that that country we are reciprocating country. Adu pole thanne ee enforcement of foreign judgments nu parayunnathu is also dependent upon whether such judgment is pronounced by a court of a reciprocating country or a non-reciprocating country ennulladhine kuda aashrayichirikkum indiyil ennu paranjal judgment enforce cheynadhine enna vera oru reethiyundu indiyil adu endha ennulladhu onnu manasilakkan vendi parayam njan angottathu oruthu paranjittundu adhaayathu reciprocating territory illulla oru judgment aanengil india aa judgment ne as it is execute cheyan thayaravu. On the other hand, if it is a non-reciprocating territory's judgment, that is, India's bilateral treaty illatha the oru country ennu varuna judgment aanengil, if a decree holder wants to execute that particular decree or the judgment, he has to file a civil suit
ആസ് എ പീസ് ഓഫ് എവിഡൻസ്. ഈ ജഡ്ജ്മെന്റ് ആസ് എ പീസ് ഓഫ് എവിഡൻസ് ഹാജരാക്കി ഒരു സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്ത് മാത്രമേ എൻഫോഴ്സ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇഫ് ഇറ്റ് ഈസ് എ നോൺ റെസിപ്രോക്കേറ്റിംഗ് കൺട്രീസ് ജഡ്ജ്മെന്റ്. സോ യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ എൻഫോഴ്സ്മെന്റ് ഓഫ് ജഡ്ജ്മെന്റ് ഇൻ ഇന്ത്യ ഓഫ് ജഡ്ജ്മെന്റ്സ് റണ്ടഡ് ബൈ റെസിപ്രോക്കേറ്റിംഗ് കൺട്രി ആൻഡ് നോൺ റെസിപ്രോക്കേറ്റിംഗ് കൺട്രി. ഇൻ ദ കേസ് ഓഫ് റെസിപ്രോക്കേറ്റിംഗ് കൺട്രി ഇന്ത്യ കോർട്സ് വിൽ ഇന്ത്യൻ കോർട്സ് വിൽ ഡയറക്ട്ലി ഇംപ്ലിമെന്റ് ദ ജഡ്ജ്മെന്റ് ഓർ എൻഫോഴ്സ് ജഡ്ജ്മെന്റ്സ്. ആൻഡ് ഇൻ ദ കേസ് ഓഫ് നോൺ റെസിപ്രോക്കേറ്റിംഗ് കൺട്രി ഇന്ത്യൻ കോർട്സ് വോണ്ട് ഡയറക്ട്ലി എക്സിക്യൂട്ട് ദ ജഡ്ജ്മെന്റ്. ഇൻസ്റ്റെഡ് ദേ വിൽ അലോ ദ പാർട്ടീസ് ടു ഫയൽ എ സ്യൂട്ട് ബേസ്ഡ് ഓൺ ദിസ് ഡോക്യുമെന്റ് ദാറ്റ് ദിസ് ജഡ്ജ്മെന്റ് ആൻഡ് ദിസ് ജഡ്ജ്മെന്റ് വിൽ ബി എ പീസ് ഓഫ് എവിഡൻസ് അറ്റ് ദ ടൈം ഓഫ് ട്രയൽ. അതാണ് ഇന്ത്യൻ കോർട്സിന്റെ ഫോറിൻ ജഡ്ജ്മെന്റ് എൻഫോഴ്സ് ചെയ്യുന്നതല്ല ആ ഡിഫറൻസ്. ജസ്റ്റ് യു റിമെമ്പർ ദാറ്റ്. ഓക്കെ, വാട്ട് ഈസ് റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി? റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി എന്ന് പറയുന്നത് സി പി സിയിൽ സെക്ഷൻ 44A ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. മീൻസ് എനി കൺട്രി ഓർ ടെറിട്ടറി ഔട്ട് സൈഡ് ഇന്ത്യ എന്നാണ് പറയുന്നത്. വിച്ച് ദ സെൻട്രൽ ഗവൺമെന്റ് മേ ബൈ നോട്ടിഫിക്കേഷൻ ദ ഒഫീഷ്യൽ ഗസറ്റ് ഡിക്ലെയർ ടു ബി എ റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി ഫോർ ദ പർപ്പസ് ഓഫ് സെക്ഷൻ 44A. ഫോർ ദ പർപ്പസ് ഓഫ് 44A എന്ന് പറഞ്ഞാൽ 44A പ്രകാരം എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്, ജഡ്ജ്മെന്റ്സ് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു കൺട്രി, ഒരു ടെറിട്ടറി ആയിട്ട് ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്യുന്ന കൺട്രിയാണ് അണ്ടർ 44A. നോട്ടിഫൈ ചെയ്യുന്ന കൺട്രിയാണ് റെസിപ്രോക്കേറ്റിംഗ് കൺട്രി എന്ന് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോൺ റെസിപ്രോക്കേറ്റിംഗും റെസിപ്രോക്കേറ്റിംഗും ആയിട്ടുള്ള കൺട്രികളിൽ ജഡ്ജ്മെന്റ് വരുമ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു. ഐ ഹോപ്പ് യു പീപ്പിൾ അണ്ടർസ്റ്റാൻഡ്. ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് ചോദിക്കാം. ഇന്ന് വരെ നോക്കിയാൽ ഏകദേശം 13 കൺട്രീസിനെ മാത്രമേ 44A പ്രകാരം ഇന്ത്യ നോട്ടിഫൈ ചെയ്തിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഒരു ഇൻഫർമേഷന് വേണ്ടി ഇവിടെ എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ വായിച്ച് പോകാമെന്നേ ഉള്ളൂ. ആസ് ജനറൽ നോളജ്, ഇതൊന്നും എക്സാമിന് അങ്ങനെ ചിലപ്പോൾ ചോദിച്ചൊന്നും വരില്ല. പക്ഷേ ചിലപ്പോൾ ഈ പ്രിലിമിനറിക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. ഇപ്പൊ യുണൈറ്റഡ് കിങ്ഡം, സിംഗപ്പൂർ, ബംഗ്ലാദേശ്, മലേഷ്യ, ട്രിനിഡാഡ് ടുബാഗോ, ന്യൂസിലൻഡ്, കുക്ക് ഐലൻഡ്സ്, വെസ്റ്റേൺ സമോ, ഹോങ്കോങ്, പപ്പുവ ന്യൂ ഗിനിയ, അങ്ങനെയുള്ള ഫിജി, ആദൻ, ഇങ്ങനെയുള്ള, അതേപോലെ യുണൈറ്റഡ് അറബിസിലെ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഇക്കാര്യത്തിൽ നോട്ടിഫൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളൂ. അപ്പൊ നമുക്കിനി എന്താണ് സെക്ഷൻ ൂടെ പോകുമ്പോൾ സി പി സിയിൽ പറയുന്നതെന്ന് കൂടെ നോക്കാം. എന്താണ് ഫോറിൻ ജഡ്ജ്മെന്റ് എന്ന് സെക്ഷൻ 2(6)ൽ പറയുന്നുണ്ട്. 2(6). സോ അതിൽ പറയുന്നത് എന്താണ്? ഫോറിൻ ജഡ്ജ്മെന്റ് മീൻസ് ദ ജഡ്ജ്മെന്റ് ഓഫ് എ ഫോറിൻ കോർട്ട് എന്നാണ്. എന്താണ് ജഡ്ജ്മെന്റ് ഓഫ് എ ഫോറിൻ കോർട്ട്? ആൻഡ് ദെൻ 2(5) ഡിഫൈൻസ് ഫോറിൻ കോർട്ട്. അപ്പൊ 2(5) ആദ്യം ഫോറിൻ കോർട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞാണ് ഫോറിൻ ജഡ്ജ്മെന്റ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ആൽഫബറ്റിക്കലി വന്നുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ബട്ട് വെൻ വി സ്റ്റഡി we are studying what is foreign judgment first, and then when it says that it is judgment of a foreign court, we need to say or understand what is a foreign court. So foreign court means what is described as a court situated outside India and not established or continued by the authority of the central government. Central government establish cheyatho continue cheyapadatho aayittulla indike porathulla kodathigale aanu foreign court ennu visheshippikkavunnu ennil parayunnu. അപ്പൊ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇന്ത്യയിൽ നിയമം എന്ന് പറയുന്നത് സെക്ഷൻ 13(44A)ലാണ് പ്രധാനമായിട്ടും ഇന്ത്യയില് ഈ ഫോറിൻ ജഡ്ജ്മെന്റ്സ് എങ്ങനെയാണ് ഇന്ത്യ എക്സിക്യൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എൻഫോഴ്സ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഞാൻ ആൾറെഡി ഇത് പറഞ്ഞു. റീസെന്റ്ലി ഈ 13(14)ലും പറയുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അത് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് 2020 അതാണ് ഒരു മാറ്റർ സെറ്റിലായത്. അതുവരെ ഈ ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ ഡിക്രി എൻഫോഴ്സ് ചെയ്യാനായിട്ട് ലിമിറ്റേഷൻ ഉണ്ടോ എന്നുള്ള ഒരു വിഷയം ഒരു തർക്ക വിഷയമായി ഇന്ത്യയിൽ കിടക്കുന്നുണ്ടായിരുന്നു. വിവിധ കോടതികൾ, പ്രത്യേകിച്ചും മദ്രാസ് ഹൈക്കോർട്ടും പഞ്ചാബിന്റെ ഹരിയാന ഹൈക്കോർട്ടുമാണ് ഈ വിഷയത്തിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള ഡിസിഷൻസ് എടുത്തത്. കാരണം അതിന് ആ വിഷയങ്ങൾ പിന്നീട് സുപ്രീം കോടതി വരെ പോയിട്ടില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സുപ്രീം കോടതി അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ മദ്രാസ് ഹൈക്കോർട്ട് ഒരു പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ട് പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ട് ഒരു ഡിസിഷൻ പറഞ്ഞു. മദ്രാസ് ഹൈക്കോർട്ട് പറഞ്ഞു ലിമിറ്റേഷൻ പീരീഡ് പിന്നെ ഉണ്ട് എന്ന്, ലിമിറ്റേഷൻ ആപ്ലിക്കബിൾ ആണെന്ന്. പക്ഷേ പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ട് നേരെ തിരിച്ചും പറഞ്ഞു.
2020 ബാങ്ക് ഓഫ് ബറോഡ വേഴ്സസ് കൊട്ടാക് മഹീന്ദ്ര ബാങ്ക് കേസിൽ ഞാനതിൽ എഴുതിയിട്ടുണ്ട്, 2020 SEC ഓൺലൈൻ 324 ഈ കേസിൽ. ഇത് വളരെ വിശദമായി പറയാനാണെങ്കിൽ കുറെ ഉണ്ട്, ഞാൻ അത്രത്തോളം പോകുന്നില്ല, താല്പര്യമുള്ളവർ പിന്നീട് വായിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ക്രക്സ് എന്താണെന്ന് നമ്മൾ അറിയണം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഫോറിൻ ജഡ്ജ്മെന്റ്സ് ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോൾ ഇന്ത്യയിൽ എൻഫോഴ്സ് ചെയ്യാം എന്ന് നമ്മൾ കണ്ടു. സെക്ഷൻ 13 അതിന് ചില എക്സെപ്ഷൻസ് ഉണ്ട്, ആ എക്സെപ്ഷൻ നമ്മൾ ഇനി നോക്കാം. 44A പ്രകാരം അത് ഇന്ത്യയിൽ എക്സിക്യൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷെ അത് എങ്ങനെയാണെങ്കിലാണ്, അത് റെസിപ്രോക്കേറ്റിംഗ് കൺട്രീസിലെ ജഡ്ജ്മെന്റ് ആണെങ്കിലാണ്. നോൺ റെസിപ്രോക്കേറ്റിംഗ് കൺട്രിയിലെ ജഡ്ജ്മെന്റ് ആണെങ്കിൽ അത് ഡയറക്ട്ലി എൻഫോഴ്സ് ചെയ്യില്ല, ബട്ട് ഡിഗ്രി ഹോൾഡർ ഹാസ് ടു ഫയൽ എ സിവിൽ സ്യൂട്ട്. അത് ഞാൻ പറഞ്ഞു. അപ്പോ ഇതിങ്ങനെ കൊണ്ടുവരുമ്പോൾ, ജഡ്ജ്മെന്റ് കൊണ്ടുവരുമ്പോൾ റെസിപ്രോക്കേറ്റിംഗ് കൺട്രിയിലാണെന്ന് വെച്ചോളൂ, അത് എൻഫോഴ്സ് ചെയ്യാനായിട്ട് ലിമിറ്റേഷൻ ഉണ്ടോ എന്നുള്ളതാണ്. സുപ്രീം കോടതി ഈ കേസിൽ പറഞ്ഞു, ഇന്ത്യൻ കോടതികളുടെ ട്രഡീഷണൽ വ്യൂ എന്താണെന്ന് പറഞ്ഞാൽ, ലാ ഓഫ് ലിമിറ്റേഷൻ എന്ന് പറയുന്നത് പ്രൊസീജിയറിലാണ്. പക്ഷേ അതൊരു നല്ല ഒരു പ്രൊസീജിയറിലാണെന്ന് ഇട്ടാൽ പലപ്പോഴും അല്ല എന്നുള്ളതാണ്. അതാണ് ഒരു ട്രഡീഷണൽ വ്യൂ. എന്നിട്ട് കോടതികൾ പറയും അത് ലിമിറ്റേഷൻ നിങ്ങൾക്ക് പിന്നെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ലിമിറ്റേഷൻ നോക്കണമെങ്കിൽ കോസ്റ്റ് കൺട്രി, അതായത് റെസിപ്രോക്കേറ്റഡ് ടെറിട്ടറി, ഏത് ടെറിട്ടറിയിലെ ജഡ്ജ്മെന്റ് ആണോ അവിടുത്തെ ലിമിറ്റേഷൻ എന്താണ് എന്ന് നോക്കുക. അവിടുത്തെ ലിമിറ്റേഷൻ പിരീഡ് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ഇവിടെ എൻഫോഴ്സ്മെന്റ് തീരുമാനിക്കാം. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ, ദെയർ കുഡ് ബി ടു സിനാരിയോസ് ഫോറിൻ ജഡ്ജ്മെന്റ് പാസ് ചെയ്യാനായിട്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഡിഗ്രി ഹോൾഡർ ഡിഡ് നോട്ട് ടേക്ക് സ്റ്റെപ്സ് ടു എൻഫോഴ്സ് ജഡ്ജ്മെന്റ് ഡ്യൂറിംഗ് ദ പിരീഡ് ഓഫ് ലിമിറ്റേഷൻ പ്രിസ്ക്രൈബ്ഡ് ഇൻ ദ കോസ്റ്റ് കൺട്രി. കോസ്റ്റ് കൺട്രി എന്ന് പറഞ്ഞാൽ ആ റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറിയിലെ നിയമപ്രകാരം എത്രയാണോ ലിമിറ്റേഷൻ പിരീഡ് വെച്ചിരുന്നത്, ആ ലിമിറ്റേഷൻ പിരീഡിനകത്ത് ഡിഗ്രി ഹോൾഡർ സ്റ്റെപ്സ് എടുക്കുന്നില്ല ഡിഗ്രി എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അയാൾ അയാളുടെ റൈറ്റ് ലൂസ് ചെയ്യും ഇഫ് ഹി കംസ് ടു ഇന്ത്യ ടു എൻഫോഴ്സ് ഇറ്റ്. ബട്ട് ഇഫ് ഹി ഫയൽസ് എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ വിതിൻ ദ ലിമിറ്റേഷൻ പിരീഡ് ഓഫ് ദാറ്റ് കൺട്രി, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ആ ലിമിറ്റേഷന് ശേഷം, അവിടെ അത് അഡ്ജുഡിക്കേറ്റതിന് ശേഷം, അവിടെ അത് തീർന്നതിന് ശേഷം ഇന്ത്യയിൽ തിരികെ വരാം. ഇന്ത്യയിൽ വന്ന് ഇവിടെ വീണ്ടും പിന്നെ ഇത് ഫയൽ ചെയ്യാം. അപ്പൊ ആ ലിമിറ്റേഷൻ നോക്കണ്ട, ഇവിടെ പുതിയ ലിമിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ സുപ്രീം കോടതി പറഞ്ഞു. അപ്പൊ പറഞ്ഞത് വേറെ, ദ ഡിഗ്രി ഹോൾഡർ ഹാസ് ടേക്കൺ സ്റ്റെപ്സ് ടു എൻഫോഴ്സ് ദ ജഡ്ജ്മെന്റ് ഇൻ ദ കോസ്റ്റ് കൺട്രി വിത്തിൻ ദ പ്രിസ്ക്രൈബ്ഡ് പിരീഡ് ഓഫ് ലിമിറ്റേഷൻ, ബട്ട് ദ ഡിഗ്രി ഈസ് നോട്ട് സാറ്റിസ്ഫൈഡ് ഇൻ ഫുൾ, ദ റൈറ്റ് ടു അപ്ലൈ അണ്ടർ സെക്ഷൻ 44A വിൽ അക്രൂ ഓൺലി ആഫ്റ്റർ ദ എക്സിക്യൂഷൻ പ്രൊസീഡിംഗ്സ് ഇൻ കോസ്റ്റ് കൺട്രി ആർ ഫൈനലൈസ്ഡ് ആൻഡ് ദ ആപ്ലിക്കേഷൻ ക്യാൻ ബി ഫയൽഡ് വിത്തിൻ 3 years ഓഫ് ദ ഫൈനലൈസേഷൻ ഓഫ് ദ എക്സിക്യൂഷൻ പ്രൊസീഡിംഗ്സ് ഓഫ് ദാറ്റ് കോസ്റ്റ് കൺട്രി. അവിടെ കോസ്റ്റ് കൺട്രിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന എക്സിക്യൂഷൻ പ്രൊസീഡിങ്സ് തീർന്ന് 3 വർഷത്തിനകത്ത് ഇവിടെ വീണ്ടും ഫയൽ ചെയ്യാം എന്ന് കോടതി പറയുന്നു. അപ്പോൾ ഇതാണ് സുപ്രീം കോടതി പ്രധാനപ്പെട്ട ഒരു ഫൈൻഡിംഗ് ആയി ഇതിനകത്ത് വന്നത്. ലിമിറ്റേഷൻ ആ രീതിയിൽ കണ്ടാൽ മതി, അല്ലാതെ ഇവിടുത്തെ ലിമിറ്റേഷൻ ആക്ട് ഡയറക്റ്റ് ആയിട്ട് ആപ്ലിക്കബിൾ ആക്കണ്ട എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അങ്ങനെ ഒരു കാര്യം ഈ ജഡ്ജ്മെന്റിലൂടെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സെക്ഷൻ 13, 14, 45, 44A ഈ നമ്മുടെ പിന്നെ ജഡ്ജ്മെന്റ്സ് ഫോറിൻ ജഡ്ജ്മെന്റ്സിന്റെ റെക്കഗ്നേഷനും എൻഫോഴ്സ്മെന്റും സംബന്ധിച്ച് പറയുന്നതാണ്. അപ്പൊ അവിടെ ഒരു കാര്യമുള്ളത്, ഫോറിൻ ജഡ്ജ്മെന്റ്സ് കൺക്ലൂസീവ് ആണ് എന്ന് കോടതി പ്രസ്യൂം ചെയ്യണമെന്ന് പറയുമ്പോൾ 13 പറയുന്നത് ഒരു നെഗറ്റീവ് കോണോട്ടേഷനിലാണ്. എന്താണെന്ന് പറഞ്ഞാൽ, വെൻ ഫോറിൻ ജഡ്ജ്മെന്റ് നോട്ട് കൺക്ലൂസീവ് എന്നാണ്. അതായത് ഫോറിൻ ജഡ്ജ്മെന്റ്സ് സാധാരണഗതിയിൽ ഒരു ജഡ്ജ്മെന്റിന്റെ സർട്ടിഫൈഡ് കോപ്പി കൊണ്ടുവരുമ്പോൾ അത് ഒരു കോമ്പിറ്റന്റ് കോർട്ട് പാസ് ചെയ്തതായിരിക്കണം എന്ന് ഇവിടുത്തെ കോടതിക്ക് പ്രസ്യൂം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് പറയുന്നെങ്കിലും, ഇനി പറയുന്ന 6 കാര്യങ്ങളിൽ അതിന്റെ എക്സെപ്ഷൻസ് ആണ്. അത് കാരണം അത് നോട്ട് കൺക്ലൂസീവ് ആണ് എന്ന് കണക്കാക്കേണ്ടി വരും. നോട്ട് കൺക്ലൂസീവ് എന്ന് പറഞ്ഞാൽ ഇത് കൺക്ലൂസീവ് ആണെന്ന് കണക്കാക്കാൻ കഴിയില്ല. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ്? 1, വേർ ഇറ്റ് ഹാസ് നോട്ട് ബീൻ പ്രൊനൗൺസ്ഡ് ബൈ എ കോമ്പിറ്റന്റ് കോർട്ട് ഓഫ് കോമ്പിറ്റന്റ് ജൂറിസ്ഡിക്ഷൻ. ജൂറിസ്ഡിക്ഷൻ ഇല്ലാത്ത കോടതിയാണ് ആ ജഡ്ജ്മെന്റ് പ്രൊനൗൺസ് ചെയ്തതെങ്കിൽ അത് കൺക്ലൂസീവ് അല്ല. അതുപോലെ വേർ ഇറ്റ് ഹാസ് നോട്ട് ഗിവൺ ദ മെറിറ്റ്സ് ഓഫ് ദ കേസ്. കേസിന്റെ മെറിറ്റിനെ കുറിച്ച് പറയാതെ 1 ലൈനിൽ 2 ലൈനിലൊക്കെ പറഞ്ഞു തീർക്കുകയാണെങ്കിൽ അതിനെ കൺസിഡർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വേർ ഇറ്റ് അഫയേഴ്സ് ഓൺ ദ ഫേസ് ഓഫ് ദ പ്രൊസീഡിംഗ്സ് ടു ബി ഫൗണ്ടഡ് ഓൺ ഇൻകറക്റ്റ് വ്യൂ ഓഫ് ഇന്റർനാഷണൽ ലാ ഓർ എ റെഫ്യൂസൽ ടു റെക്കഗ്നൈസ് ദ ലാ ഓഫ് ഇന്ത്യ ഇൻ കേസസ് ഇൻ വിച്ച് സച്ച് ലാ ഈസ് ആപ്ലിക്കബിൾ. ഈ ഇന്റർനാഷണൽ ലോ നിങ്ങൾക്കറിയാം, പലതരത്തിലുള്ള ഇന്റർനാഷണൽ ലായുണ്ട്, പലതും നമ്മുടെ പലതരം കൺവെൻഷൻസിലും ട്രീറ്റീസിലൂടെയും വന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള
ആ ഇന്റർനാഷണൽ ലോയെ റെക്കഗ്നൈസ് ചെയ്യാതെ അല്ലെങ്കിൽ അത് ഇൻകറക്റ്റ് ആയിട്ട് ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് വന്ന ജഡ്ജ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള നിയമത്തിന് അനുസരിക്കാതെ ഇന്ത്യയിലുള്ള നിയമത്തിന് ഘടകവിരുദ്ധമായി പോയ പിന്നെ ജഡ്ജ്മെന്റ് ആണെങ്കിൽ അതിനെയും അംഗീകരിക്കാൻ കഴിയില്ല, അത് കൺക്ലൂസീവ് അല്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഇഫ് ദ ജഡ്ജ്മെന്റ് ഈസ് ഒബ്റ്റൈൻഡ് ഒപ്പോസ് ടു നാച്ചുറൽ ജസ്റ്റിസ്, നാച്ചുറൽ ജസ്റ്റിസ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യാതെ കിട്ടിയ ഒരു ജഡ്ജ്മെന്റ് ആണെങ്കിൽ, അതുപോലെ തന്നെ ജഡ്ജ്മെന്റ് ഈസ് ഒബ്റ്റൈൻഡ് ബൈ ഫ്രോഡ്, ജഡ്ജ്മെന്റ് ഫ്രോഡ് വഴി കിട്ടിയതാണെന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ അത് കൺക്ലൂസീവ് ജഡ്ജ്മെന്റ് അല്ല എന്ന് കണക്കാക്കും. അതുപോലെ തന്നെ ഇറ്റ് സസ്റ്റെയിൻസ് ക്ലെയിം ഫൗണ്ടഡ് ഓൺ എ ബ്രീച്ച് ഓഫ് എനി ലോ ഇൻ ഫോഴ്സ് ഇൻ ഇന്ത്യ, ഇന്ത്യയുള്ള നിയമത്തിന് ബ്രീച്ച് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിൽ കണ്ടെത്തിയാൽ ആ ജഡ്ജ്മെന്റിനെ കൺക്ലൂസീവായി കണക്കാക്കണ്ട എന്നാണ്. അപ്പൊ സെക്ഷൻ 13 പറയുന്നത് ഈ പറയുന്ന 6 സാഹചര്യങ്ങളിലൊഴിച്ച് മറ്റെല്ലാ സാഹചര്യങ്ങളിലും ഫോറിൻ ജഡ്ജ്മെന്റ് ഷാൽ ബി കൺക്ലൂസീവ് ആസ് ടു എനി മാറ്റർ ദർ വേർ ഡയറക്ട്ലി അഡ്ജുഡിക്കേറ്റഡ് ആണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഫോറിൻ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് സി പി സിയിൽ പറയുന്നു അത് ഷാൽ ബി കൺക്ലൂസീവ് എന്ന് മാത്രമല്ല അത് അതിനകത്ത് പറഞ്ഞിട്ടിരിക്കുന്ന മാറ്റർ അഡ്ജുഡിക്കേറ്റ് ചെയ്തത് ബിറ്റ്വീൻ പാർട്ടീസ് എന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് ഫോറിൻ ജഡ്ജ്മെന്റ് ആയി കണക്കാക്കുക, അത് എൻഫോഴ്സ് ചെയ്യാന്നാണ്. പക്ഷേ ഈ പറയുന്ന 6 സാഹചര്യങ്ങൾ, ദീസ് ആർ ദ എക്സെപ്ഷൻസ് അണ്ടർ സെക്ഷൻ 13 വേർ ദ ജഡ്ജ്മെന്റ് കനോട്ട് ബി റോൾഡ് ആസ് കൺക്ലൂസീവ്. എന്നിട്ട് സെക്ഷൻ 14 പറയുന്നു പ്രസംപ്ഷൻ ആസ് ടു ഫോറിൻ ജഡ്ജ്മെന്റ്സ്. ഫോറിൻ ജഡ്ജ്മെന്റ്സിനെ സംബന്ധിച്ചുള്ള പ്രസംപ്ഷൻ പറയുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, കോർട്ട് ഷാൾ പ്രസ്യൂം അപ്പോൺ ദ പ്രൊഡക്ഷൻ ഓഫ് എനി ഡോക്യുമെന്റ് പർപോർട്ടിംഗ് ടു ബി സർട്ടിഫൈഡ് കോപ്പി ഓഫ് ഫോറിൻ ജഡ്ജ്മെന്റ് ദാറ്റ് സച്ച് ജഡ്ജ്മെന്റ് വാസ് പ്രൊനൗൺസ്ഡ് ബൈ എ കോർട്ട് ഓഫ് കോമ്പറ്റന്റ് ജൂറിസ്ഡിക്ഷൻ അൺലെസ് ദ കോൺട്രറി അപ്പിയേഴ്സ് ഓൺ ദ റെക്കോർഡ് ബട്ട് സച്ച് പ്രസംപ്ഷൻ മേ ബി ഡിസ്പ്ലേസ്ഡ് ബൈ പ്രൂവിംഗ് വാണ്ട് ഓഫ് ജൂറിസ്ഡിക്ഷൻ. ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു. കോടതി സാധാരണഗതിയിൽ പ്രസ്യൂം ചെയ്യേണ്ടത് എന്താണ്? ഈ കൊണ്ടുവന്ന സർട്ടിഫൈഡ് കോപ്പി എന്ന് പറയുന്നത് ഒരു ഫോറിൻ ജഡ്ജ്മെന്റ് ആണ്, അത് ഒരു കോമ്പറ്റന്റ് കോർട്ട് പ്രൊനൗൺസ് ചെയ്തതാണെന്നാണ്. അൺലെസ് കോൺട്രറി അപ്പിയേഴ്സ് ഓൺ റെക്കോർഡ്, അതല്ലാതെ കോൺട്രറി ആയിട്ട് റെക്കോർഡിൽ വരണം, അത് തോന്നണം. അത് മാത്രമല്ല അങ്ങനെ വന്നാൽ ആ പ്രസംപ്ഷനെ ഡിസ്പ്ലേസ് ചെയ്യണം. അങ്ങനെ ബൈ പ്രൂവിംഗ് വാണ്ട് ഓഫ് ജൂറിസ്ഡിക്ഷൻ, ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്നുള്ളത് പ്രൂവ് ചെയ്യുകയാണ്. ഇതാണ് 14 പറയുന്ന പ്രസംപ്ഷനെ സംബന്ധിച്ചുള്ളത്. അത് കഴിഞ്ഞ് 44A എന്ന് പറയുന്നു എന്ന് വെച്ചാൽ ഡിക്രി റെസിപ്രോക്കേറ്റിംഗ് ഡയറക്ടറേറ്റിൽ നിന്ന് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാന്നാണ്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, അതിന്റെ ആദ്യത്തെ ക്ലോസ് വായിച്ചാൽ അറിയാം, ഒരു സർട്ടിഫൈഡ് കോപ്പി ഡിക്രിയുടെ ഒരു സർട്ടിഫൈഡ് കോപ്പി കൊണ്ടുവന്നാൽ ഒരു സുപ്പീരിയർ കോർട്ട്, എന്താണ് സുപ്രീം കോർട്ട് എന്നും ഇവിടെ ഡിഫൈൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയാം. എനി റെസിപ്രോക്കേറ്റിംഗ് ഡയറക്ടറി ഹാസ് ബിൻ ഫൈൽഡ് ഇൻ എ ഡിസ്ട്രിക്ട് കോർട്ട്, ഫയൽ ചെയ്യേണ്ട സ്ഥലം അവിടെയാണ്, ഡിസ്ട്രിക്ട് കോർട്ടാണ്. അത് കൂടെ ഒന്ന് ഓർത്ത് വെച്ചോളാം. ഓക്കെ, സെക്ഷൻ 44A പ്രകാരം ഈ റെസിപ്രോക്കേറ്റിംഗ് ഡയറക്ടറിയിലെ ജഡ്ജ്മെന്റ് എക്സിക്യൂട്ട് ചെയ്യാൻ കൊണ്ടുവരികയാണെങ്കിൽ അത് കൊണ്ടുവരേണ്ടത് ഡിസ്ട്രിക്ട് കോർട്ടിലാണ്. ഹൈക്കോർട്ടിനും ഈക്വൽ പവർ ഉണ്ട്, ദാറ്റ് ആൾസോ യു റിമെമ്പർ. ആൻഡ് ദ ഡിഗ്രി മേ ബി എക്സിക്യൂട്ടഡ് ഇൻ ഇന്ത്യ ആസ് ഇഫ് ഇറ്റ് ഹാസ് ബീൻ പാസ്ഡ് ബൈ ദ ഡിസ്ട്രിക്ട് കോർട്ട്. ഇന്ത്യയിലെ ഒരു ഡിസ്ട്രിക്ട് കോർട്ട് പാസ് ചെയ്തതുപോലെ കണക്കാക്കിക്കൊണ്ട് അതിന് ഒരു റെസിപ്രോക്കേറ്റിംഗ് ഡയറക്ടറിലെ ജഡ്ജ്മെന്റ് ഇവിടെ എന്ത് ചെയ്യാമെന്ന് ഒരു ഡിഗ്രി ഇവിടെ എക്സിക്യൂട്ട് ചെയ്യാം. എന്നിട്ട് പറയുന്നു ഈ സർട്ടിഫൈഡ് കോപ്പിയുടെ കൂടെ, ഡിഗ്രിയുടെ സർട്ടിഫൈഡ് കോപ്പിയുടെ കൂടെ ഒരു സർട്ടിഫിക്കറ്റ് ആ സുപ്പീരിയർ കോർട്ട്, സുപ്പീരിയർ കോർട്ട് എന്ന് പറഞ്ഞാൽ ആ പുറത്തുള്ള കോർട്ട്, ആ കോർട്ട് എന്ന് സുപ്പീരിയർ കോർട്ട് എന്ന് പറയാൻ കാരണം എന്താണ്? ദ കോർട്ട് നോട്ടിഫൈഡ് ബൈ ദ സെൻട്രൽ ഗവൺമെന്റ്, ഇതിനകത്ത് പറയുന്നുണ്ട് സെൻട്രൽ ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്ത സുപ്പീരിയർ കോർട്ട് എന്ന് ഒരു സർട്ടിഫിക്കറ്റും കൂടെ വാങ്ങിക്കൊണ്ടുവേണം ഈ സർട്ടിഫൈഡ് കോപ്പി ഇവിടെ കൊണ്ടുവരാൻ. സ്റ്റേറ്റിംഗ് ദാറ്റ് എത്ര വരെയാണ് ഇതിനകത്ത് നേരത്തെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ളത് ഡിക്രിയിലെ എമൗണ്ട്, അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത് പ്രധാനമായിട്ടും മണി സ്യൂട്ടുകളാണ് ഇതിനകത്ത് നേരിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നത്, മറ്റുള്ളത് വീണ്ടും സ്യൂട്ടായി ഫയൽ ചെയ്ത് കൊണ്ടുപോകാനേ കഴിയൂ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നേരത്തെ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഇവിടെ പറയണമെന്നും ആ സർട്ടിഫിക്കറ്റിൽ അത് പറഞ്ഞുകൊണ്ട് വേണം സർട്ടിഫൈഡ് കോപ്പി ഓഫ് ജഡ്ജ്മെന്റ് ഇവിടെ കൊണ്ടുവരാൻ എന്നാണ്, എക്സിക്യൂട്ട് ചെയ്യാൻ. ഓക്കെ, എന്നിട്ട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സർട്ടിഫൈഡ് കോപ്പി കൊണ്ടുവന്നു കഴിഞ്ഞാൽ സെക്ഷൻ 47 ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള പ്രൊസീഡിങ്സ് പറയുന്നുണ്ട്. അത് ഒരു ഡിസ്ട്രിക്ട് കോർട്ട് ഒരു ഡിഗ്രി എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യോ അതുപോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്യാം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ഉള്ള കാര്യങ്ങളാണ് സെക്ഷൻ 44A പറയുന്നത്. എന്നിട്ട് അതിനകത്ത് രണ്ട് എക്സ്പ്ലനേഷൻ ഉണ്ട്. അതിനൊരു എക്സ്പ്ലനേഷനിൽ എന്താണ് റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി എന്ന് പറയുന്നു, അത് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ ഡെഫിനേഷനാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതുപോലെ സുപ്രീം കോർട്ട് എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു, അതും എക്സ്പ്ലനേഷൻ 1 പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി എന്ന് പറയുന്ന ടെറിട്ടറി ഒഫീഷ്യൽ ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് കൊണ്ടുവരുന്ന കൺട്രി ആണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ കൺട്രിയിലെ ആ കോർട്ടാണ് സുപ്പീരിയർ കോർട്ടായിട്ട് വരുന്നത്. ആ നോട്ടിഫിക്കേഷനിൽ തന്നെ പറയും ഏതാണ്
സുപ്പീരിയർ കോർട്ട് എന്നുള്ളത്. അപ്പൊ റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറിയും സുപ്പീരിയർ കോർട്ടും സെയിം നോട്ടിഫിക്കേഷനിലൂടെ ഗവൺമെന്റ് കൊണ്ടുവരുമ്പോഴാണ് അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നത് റെസിപ്രോക്കേറ്റിംഗ് കൺട്രി ആണെന്നും അല്ലെങ്കിൽ സുപ്പീരിയർ കോർട്ടാണെന്നും. അപ്പൊ ഇവിടെ അതുപോലെ എക്സ്പ്ലനേഷൻ രണ്ടിൽ പറയുന്നുണ്ട്, ഡിക്രി വിത്ത് റെഫറൻസ് ടു എ സുപ്പീരിയർ കോർട്ട് മീൻസ് ഡിക്രി ഓർ ജഡ്ജ്മെന്റ് ഓഫ് കോർട്ട് അണ്ടർ വിച്ച് എ സം ഓഫ് മണി ഈസ് പേയബിൾ. ആ ഏത് ഡിക്രി അല്ലെങ്കിൽ ജഡ്ജ്മെന്റിന് പുറത്താണോ ഒരു പൈസ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് ആ പിന്നെ സുപ്രീം കോർട്ടിലെ ആ ഡിക്രിയാണ് ഡിക്രി എന്ന് പറയുന്നത് എന്ന് എടുത്തു പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഇതിനകത്ത് ടാക്സോ അല്ലെങ്കിൽ മറ്റ് ചാർജോ അങ്ങനെയുള്ള പെനാൽറ്റിയോ ഒന്നും ഉൾപ്പെടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ആർബിട്രേഷൻ അവാർഡ് പോലെയുള്ള കാര്യങ്ങളും ഈ ഡിക്രിക്കകത്ത് ആ ടൈമിനകത്ത് വരില്ല എന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് മണി സ്യൂട്ടിലെ ഡിക്രിയാണ് പ്രധാനമായും ഇന്ത്യൻ കോർട്സിന് ഡയറക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നത്. ബാക്കിയൊക്കെ റെസിപ്രോക്കറ്റിംഗ് ടെറിട്ടറിയിലെ പോലും ജഡ്ജ്മെന്റ് ഡിക്രി ആണെങ്കിൽ അത് ഒരു സെപ്പറേറ്റ് സ്യൂട്ട് ഫയൽ ചെയ്ത് ആ സ്യൂട്ടിൽ ഒരു പീസ് ഓഫ് എവിഡൻസ് ആക്കി കൊണ്ടുവന്നാലേ ഈ ജഡ്ജ്മെന്റ്സ് നമുക്ക് ഇന്ത്യയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയും എന്നത് കാണാൻ കഴിയും. ആ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. എങ്ങനെയാണ് ഫോറിൻ ജഡ്ജ്മെന്റ് ഇന്ത്യയിൽ എക്സിക്യൂട്ട് ചെയ്യുന്നത്? പ്രധാനമായും അവിടെ നിങ്ങൾ രണ്ട് കാര്യം മനസ്സിലാക്കണം, റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി, നോൺ റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി, അത് എന്താണെന്നുള്ള ഡിവിഷൻ ഞാൻ പറഞ്ഞു. അപ്പോൾ റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറിയിലെ ജഡ്ജ്മെന്റ് ആണ് ഇന്ത്യയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നതെന്ന് പറഞ്ഞു ഡയറക്റ്റ്. അതേസമയം അത് മറിച്ചാണെങ്കിൽ നോൺ റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറിയിലാണെങ്കിൽ വാട്ട് ക്യാൻ ബി ഡൺ ഈസ് എ സ്യൂട്ട് ക്യാൻ ബി ഫയൽഡ് ബൈ ദ ഡിക്രി ഹോൾഡർ പ്രൊവൈഡിംഗ് ദ ഡിക്രി ആസ് എൻ എവിഡൻസ് ഇൻ ദ പ്രൊസീഡിംഗ് എന്നുള്ളത് ഞാൻ പറഞ്ഞു. ആൻഡ് ഈവൻ ഇൻ ദ കേസ് ഓഫ് റെസിപ്രോക്കേറ്റിംഗ് ടെറിട്ടറി ദ മണി സ്യൂട്ട് ഓർ ഡിക്രി ഓൺ മണി സ്യൂട്ട് ഈസ് ഡയറക്ട്ലി എൻഫോഴ്സബിൾ ആൻഡ് ഫോർ അതർ സ്യൂട്ട്സ് അതർ ഡിഗ്രീസ് യു നീഡ് ടു അഗെയിൻ ഫയൽ എ സ്യൂട്ട് ഫോർ എൻഫോഴ്സ്മെന്റ് ഓഫ് ദ ഡിഗ്രി. ഇതാണ് നമ്മുടെ സി പി എസ് സിയിലെ റെക്കഗ്നേഷൻ ആൻഡ് എൻഫോഴ്സ്മെന്റ് ഓഫ് ഫോറിൻ ജഡ്ജ്മെന്റ്സിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനുള്ളത്.